ഹായ് ഗൈസ്, അയച്ചുകൊണ്ട പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ഈസ്റ്റർ ആശംസകൾ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പകുതിക്ക് വെച്ച് നിർത്തിവെച്ച ഫ്ലഡ് ലൈറ്റിൻ്റെ വർക്കാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ഈ ഫ്ലഡ് ലൈറ്റ് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല, പകരം നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് റീമോഡൽ ചെയ്തിട്ട് പുതിയൊരു ലൈറ്റ് ഡിസൈൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ചേഞ്ച് വരുത്തുന്നുണ്ട്, എന്തൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ക്വർക്സ് ഉണ്ട്, അതായത് കുറച്ച് ട്രിക്കി സംഭവങ്ങളുണ്ട്. ചൈനീസ് മാർക്കറ്റൊക്കെ ഡൗൺ ആണ്, അതായത് ചൈനയിൽ നിന്ന് നമുക്ക് സാധനങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പവർ സപ്ലൈയും ഇതേമാതിരി തന്നെ ബക്ക് കൺവേർട്ടറും അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കുന്നതിന് വളരെയധികം ലിമിറ്റേഷനുണ്ട്. അപ്പോൾ ഈ ലിമിറ്റേഷനിൽ നിന്നുകൊണ്ട് തന്നെ ഒരു ലൈറ്റ് ഡിസൈൻ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ കൂടി നമ്മൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ആദ്യമേ തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ LED ബൾബ് തന്നെയാണ്. നമ്മുടെ LED ബൾബ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ആദ്യമേ നമ്മൾ പറഞ്ഞത് 5 റോസും 10 കോളംസും ഉള്ള LED ആണ്, അതായത് 50 വാട്ട്സിൻ്റെ LED എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന LED എന്ന് പറയുന്നത് 10x10 ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തിയററ്റിക്കലി ഇത് 100 വാട്ട്സിൻ്റെ LED ആണ്. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ ഇത്ര ഹൈ പവേർഡ് LED വെക്കുന്നതിനൊരു കാരണം കൂടെ ഉണ്ട്. നമ്മൾ ഈ 100 വാട്ടിൻ്റെ LED മാക്സിമം പോയ ഒരു 25 വാട്ട്സിലേ നമ്മൾ കത്തിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ LED അധികം ചൂടാവാണ്ടിരിക്കാനും അതോടുകൂടെ തന്നെ അതിൻ്റെ ലൈഫ് കൂടാനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നത്. കുറേ പേര് പറയാൻ ചാൻസ് ഉണ്ട് ഇത് വളരെ മണ്ടത്തരമായി പോയി, ഇത് വീടിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഒരു അഡാപ്റ്റർ അല്ലേ എന്നുള്ളത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒരു നല്ല SMPS സർക്യൂട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയ ഒരു 24 വോൾട്ട് 2 ആംപിയറിൻ്റെ ഒരു പവർ അഡാപ്റ്ററാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു SMPS സർക്യൂട്ട് തന്നെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ SMPS ആകുമ്പോഴത്തേക്കും നമുക്ക് വോൾട്ടേജും കറണ്ടും ഒക്കെ കൂടെ അത്യാവശ്യം പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അഡാപ്റ്റർ ചൂസ് ചെയ്തത്. ഇനിയാണ് നമ്മുടെ ബിൽഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വരുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ബക്ക് ബൂസ്റ്റ് കൺവേർട്ടറാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഞാനൊരു ബക്ക് ബൂസ്റ്റ് കൺവേർട്ടറാണ് യൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഡാപ്റ്റർ വരുന്നത് 24 വോൾട്ടാണ്. നമ്മുടെ LEDക്ക് മാക്സിമം വോൾട്ടേജ് ആയിട്ട് വരുന്നത് 32 വോൾട്ടാണ്. 28 to 32 വോൾട്ടാണ് നമ്മുടെ LEDക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ 24 വോൾട്ടിനെ സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ട് ഒരു 28 to 29 വോൾട്ടിലേക്ക് ആക്കണം. അപ്പോൾ അതിന് പറ്റിയൊരു നല്ല ബക്ക് ബൂസ്റ്റ് കൺവേർട്ടർ വെക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത വരുന്ന ദൗത്യം. ഒരു ബക്ക് ബൂസ്റ്റ് കൺവേർട്ടർ വെക്കുക എന്നുള്ളത് അത്ര നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പവർ സപ്ലൈയും അതേമാതിരി തന്നെ നമ്മുടെ ബക്ക് ബൂസ്റ്റ് കൺവേർട്ടറും ഒക്കെ കൂടെ ഒത്തൊരുമിച്ച് സിങ്കായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ നമ്മുടെ ലൈറ്റ് മര്യാദയ്ക്ക് കത്തുള്ളൂ. ഉദാഹരണത്തിന് ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ബൾക്കി ബക്ക് ബൂസ്റ്റ് കൺവേർട്ടർ വെച്ചിട്ട് നമ്മളിപ്പോൾ പവർ കൊടുത്ത് നമ്മുടെ അഡാപ്റ്ററിൽ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ LED ആദ്യം കാണിച്ച മാതിരി തന്നെ പൾസ് ചെയ്തുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ അത് പൾസ് ചെയ്യാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നമ്മുടെ അഡാപ്റ്റർ ഫുള്ളി ചാർജ്ഡ് അപ്പായിട്ട്, അതായത് അഡാപ്റ്റർ ഓൺ ആയതിന് ശേഷം ഒരു സെക്കൻഡിന് ശേഷം LED കൊടുത്താൽ മാത്രമേ ലൈറ്റ് മര്യാദയ്ക്ക് കത്തുള്ളൂ, അതല്ലെങ്കിൽ പൾസ് ചെയ്തുകൊണ്ടിരിക്കും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ MT3608 എന്ന് പറഞ്ഞാൽ ചെറിയ 50 രൂപയുടെ ബക്ക് ബൂസ്റ്റ് കൺവേർട്ടറാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റഡ് ഏതാണ്ട് 2 ആംപിയറിൻ്റെ അടുത്താണ്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിലും മതി. നമ്മുടെ LED ഡ്രൈവ് ചെയ്യാനായിട്ട് മാക്സിമം ഉദ്ദേശിക്കുന്നത് ഒരു 800 മില്ലി ആംപിയറിലൊക്കെയാണ് നമ്മൾ LED മാക്സിമം ഡ്രൈവ് ചെയ്യാനായിട്ട് നോക്കുന്നത്. അപ്പോൾ ഈ ബക്ക് ബൂസ്റ്റ് കൺവേർട്ടർ ആമ്പിളാണ്, അത്യാവശ്യം മതി. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോ ലോഡ്, അതായത് നമ്മുടെ അഡാപ്റ്റർ വെറുതെ പ്ലഗിൽ കുത്തിയിട്ട് ലോഡില്ലാണ്ട് കുത്തിയതിന് ശേഷം പിന്നീട് നമ്മൾ ഈ ബക്ക് ബൂസ്റ്റ് കൺവേർട്ടർ കണക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ബക്ക് ബൂസ്റ്റ് കൺവേർട്ടർ അടിച്ചു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ MT3608 എന്ന് പറഞ്ഞ ബക്ക് ബൂസ്റ്റ് കൺവേർട്ടർ എനിക്കൊരു 8ൻ്റെ പണിയാണ് തന്നത്. അത്യാവശ്യം നല്ല തലവേദന പിടിച്ച പണിയായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 MT3608 ബക്ക് ബൂസ്റ്റ് കൺവേർട്ടർ കത്തിപ്പോയിട്ടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ നിങ്ങൾ പറയുമായിരിക്കും നിങ്ങളുടെ അശ്രദ്ധ കൊണ്ടായിരിക്കും കത്തിപ്പോയെന്നുള്ളത്. യാതൊരു അശ്രദ്ധയും കൊണ്ടല്ല. നമ്മളിപ്പോൾ ഇത് നോ ലോഡ് കണ്ടീഷൻ, അതായത് നമ്മുടെ അഡാപ്റ്റർ പവറിൽ കുത്തിയിട്ടിട്ടുണ്ട്, അതിന് ശേഷം നമ്മുടെ ലൈറ്റ് കണക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സാധനം കത്തിപ്പോവും. അതേമാതിരി ഇപ്പം നമ്മുടെ ലൈറ്റ് ഓൾറെഡി കണക്ട് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മുടെ ലാബ് ബെഞ്ച് പവർ സപ്ലൈയിലാണ് നമ്മളിത് കണക്ട് ചെയ്തിട്ടേക്കണേ. ലാബ് ബെഞ്ച് പവർ സപ്ലൈയുടെ ഔട്ട്പുട്ട് വരുന്ന ലീഡ് ഷോർട്ടായി കഴിഞ്ഞാൽ ഈ മോഡ്യൂൾ കത്തിപ്പോവും. ചുരുക്കത്തിൽ പറഞ്ഞാൽ യാതൊരു പ്രൊട്ടക്ഷനും കൂടാതെ ഉണ്ടാക്കിയൊരു സർക്യൂട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രിമ്മർ തന്നെയാണ്. കാരണം നമ്മളൊരു വോൾട്ടേജ് സെറ്റ് ചെയ്യാനായിട്ട് കുറേ നേരം പിടിച്ചിരുന്ന് തിരിച്ചു കഴിഞ്ഞാലും ഇതിൻ്റെ വോൾട്ടേജ് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ആവില്ല. അപ്പം എനിക്കത് 2-3 തവണ പറ്റിയിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റ് ഇതിൻ്റെ കോയിലിൽ നിന്ന്, അതായത് ഇൻഡക്ടറിൽ നിന്ന് പുക വന്നിട്ട് ഈ സാധനം കത്തിപ്പോവാണ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ IC നല്ല കമ്പിത്തിരി കത്തുന്നവരെ ഒന്ന് കത്തുകയും ചെയ്യും. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ഡിസൈൻ ചെയ്യലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം മെനക്കെട്ട പരിപാടിയാണ്. ശരിക്കും തെർമൽ ഇഷ്യൂസ് നോക്കണം, വോൾട്ടേജ് നോക്കണം, ആംബിയർ നോക്കണം. ഇതെല്ലാം കൂടെ എല്ലാത്തിൻ്റെ ഒരു പെർഫെക്റ്റ് സിങ്കാണ് ഒരു നല്ല ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം
ഏറ്റവും കുറവ്, അതായത് ഇപ്പോൾ 100 വാട്ടിൻ്റെ LED എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 25 വാട്ട്സിൽ ഡ്രൈവ് ചെയ്യിക്കണതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ കമ്പനികളാരും അങ്ങനെ ചെയ്യാറില്ല. ശരിക്കും 100 വാട്ടിൻ്റെ LED എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും 75 വാട്ടിൻ്റെ LED ആയിരിക്കും 100 വാട്ടായിട്ട് കത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ട് ലൈഫൊന്നും കിട്ടാത്തത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ മോഡൽ LED ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നോക്കിയിട്ട് വേണം. അതല്ലാന്നുണ്ടെങ്കിൽ ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ ഇത്രയും സ്പേസ് ഉണ്ടല്ലോ, ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലെ കോണ്ടാക്ട്സ് വിട്ടു. അപ്പോൾ ഈ LED എന്തായാലും പ്രത്യേകിച്ച് സൂക്ഷിക്കണം. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ഡിസൈനിങ് പ്രോജക്റ്റാണ്, പ്രത്യേകിച്ച് ഈ LED വെച്ചിട്ട്. കുറേ നാളത്തെ ആഗ്രഹമാണ്, നമുക്ക് ഈ ഹീറ്റ് സിങ്ക് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ചെയ്യാണ്ടിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ LED നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. നമുക്കൊരു ഒരാഴ്ചത്തേക്ക് ഫുള്ളായിട്ട് വർക്ക് ചെയ്യിച്ച് എല്ലാ ദിവസവും വൈകുന്നേരം ഇട്ട് ഒരു 5-6 മണിക്കൂർ ഇട്ടതിന് ശേഷം ഒരാഴ്ച ഫുള്ള് കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിത് ഇതും എനിക്ക് തന്ന അമ്പലത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കും. അത് അമ്പലത്തിൽ ഉണ്ടായിരുന്ന ലൈറ്റാണ്, അപ്പോൾ അവിടെ തന്നെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ എന്തായാലും ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായി തീർച്ചയായും ലൈക്ക് ബട്ടൺ അടിക്കുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്തിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് അത് ഓൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.